അസ്സലാമലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു അൺബോക്സിങ് ആണ് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ റെസിൻ ആർട്ട് എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, പിന്നെ ഒരു കീ ചെയിൻ അങ്ങനെയുള്ള ആക്കുന്ന ഒരു കിറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അത് നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പം എന്ന് വെച്ചാൽ ആ കിറ്റിൽ ഇതാ തുറക്കുമ്പോൾ തന്നെ ഒരു ബാഗാണുള്ളത്. അത് ഈ സാധനം ഇട്ട് വെക്കാൻ പറ്റും. അതിനെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. പിന്നെ കുറേ മോൾഡാണ് കേട്ടോ, സിലിക്കോൺ മോൾഡാണ്. നമ്മളിപ്പോൾ ഓരോന്ന് വാങ്ങുമ്പോൾ തന്നെ 200, 300 അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒത്ത് ഇപ്പം നമുക്ക് ലോക്കറ്റ്, കമ്മൽ, പിന്നെ അതുപോലെ കീ ചെയിന്, വള, മോതിരം, അങ്ങനെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ കൊണ്ട് നമുക്ക് ആക്കാൻ പറ്റുന്നതാണ്. അത്രയും മോൾഡ് ഉണ്ട് ഇതിൻ്റെ 4 മോൾഡാൻ പറ്റുന്നുണ്ട് കേട്ടോ. വലിയ തന്നെ അതിൻ്റെ തന്നെ കുറേ ഐറ്റംസ് മോഡലായിട്ട് കീ ചെയിൻ ആക്കാൻ പറ്റുന്ന സാധനമുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയതുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ നമുക്ക് കമ്മലെല്ലാം വേണമെങ്കിൽ നമുക്ക് ആക്കാം. അതിൻ്റെ മറ്റേ പിന്ന് വെച്ചിട്ട് കമ്മലെല്ലാം ആക്കാൻ പറ്റും. എല്ലാ സെറ്റും ഇപ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു ഡോളിൻ്റെ 2 കീ ചെയിൻ ആക്കുന്ന ഒരു സംഭവമാണ് ഉള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ബോൾ ഷേപ്പ്. പിന്നെ നമുക്ക് ഏതാ കീ ചെയിൻ വേണ്ടതെന്ന് വെച്ചാൽ പല മോഡലിൽ ഡിസൈനാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഈ ഡയമണ്ടിൻ്റെ ഷേപ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ആക്കുന്നവർക്കെല്ലാം ഇത് നല്ല ഉപകാരമുള്ള സാധനമാണ്. ഈ കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് കണ്ട് നമ്മൾ പേരെല്ലാം വെച്ചിട്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതറിയണമെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി. അത് ഇങ്ങനെ ആക്കുന്ന വീഡിയോ ഒരുപാട് അവൈലബിൾ ആണ് യൂട്യൂബിൽ. അപ്പോൾ ഇത് ഒരു ജോബായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പിന്നെ സംഭവമാണ് കേട്ടോ. ഇതൊരു വളൻ്റെ മോൾഡ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മോതിരത്തിൻ്റെ മോൾഡ് ഉണ്ട്. പിന്നെ അതിൻ്റെ കുറേ ടൂൾസും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഒത്തുള്ളത്. പിന്നെ ഇത് ചിലതിനെന്ന് പറഞ്ഞാൽ കീ ചെയിന് മറ്റേ കൊളുത്തിടേണ്ട ഹോൾ ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഹോളാക്കാൻ വേണ്ടിയിട്ടുള്ള 2 പിന്നാണ് കേട്ടോ ഇതിൻ്റെ ഒത്തുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അതുപോലെ തന്നെ അതിൻ്റെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി ഡിസൈനിങ് വേണ്ടി ചേർക്കാൻ പറ്റിയ കുറേ കളറ് സംഭവമുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ചെറിയൊരു ഗ്ലാസിൻ്റെ കുപ്പിയിലായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് 48 കുപ്പികളുണ്ട് കേട്ടോ. അതിൻ്റെ ഒത്ത് പല കളറ് ഡിസൈനായിട്ട് 48 കുപ്പികളുണ്ട്. പിന്നെ ഉള്ളത് റെസിൻ ആർട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അതിൻ്റെ ടൂൾസും കാര്യങ്ങളെല്ലാം കേട്ടോ. ഇത് ഇങ്ങനത്തത് 5 എണ്ണം. പിന്നെ അതിൻ്റെ സ്പൂണ്, പിന്നെ ഒരു കോരി ടൈപ്പ് പോലത്തെ ഉണ്ട്, അതുപോലത്തെ 5 എണ്ണം. അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഗോൾഡും സിൽവറായിട്ട് ഇതാണ് ഊക്ക് ഇങ്ങനെ കീ ചെയിനിനെ ഊക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് കയറ്റുന്നൊരു സംഭവമാണ്. അതുണ്ട്. അത് 50 പീസായിട്ട് അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് 1069 രൂപ റേറ്റിനാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ കണ്ണൂരിൽ നിന്ന് ഇതിൻ്റെ ചെറിയൊരു പിന്നെ മോൾഡ് വാങ്ങിയതെന്ന് വെച്ചാൽ 300 ചില്ലറ അങ്ങനെ എന്തോ റേറ്റ് വന്നിട്ടുണ്ടായിന്. അതുപോലെ തന്നെ അതിൻ്റെ ചെറുതിന് 250 റേറ്റ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരുപാട് സാധനം ഇതിനോട് തന്നെ ആക്കാൻ പറ്റും. അപ്പോൾ പിന്നെ കണ്ട ഇതുപോലെ ഇങ്ങനെ തിരിച്ച് കയറ്റുന്ന സാധാ നമ്മളെ ഈ കുളത്ത് പോലത്തെ സംഭവമാണ് കേട്ടോ ഇത്. അത് സിൽവറും ഉണ്ട്, ഗോൾഡും ഉണ്ട്. 50 പീസായിട്ട്. അപ്പോൾ ഇത് ഞാൻ ആക്കുന്ന വീഡിയോ ഞാൻ കീ ചെയിനെല്ലാം മുമ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആക്കുന്ന വീഡിയോ അന്നേരം ഞാൻ എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് സാധനം എൻ്റെ അടുത്ത് അത്ര മോൾഡും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ഉണ്ടായിട്ടില്ല. പിന്നെ റെസിന് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, അത് എൻ്റെ അടുത്ത് വേറെ ഉണ്ട്. അത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ആ ലിങ്കിലൂടെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതേ സാധനം തന്നെ മാറാണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഇതിൻ്റെ ഒത്തുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.